ഹായ് ഫ്രണ്ട്സ്, സാഫ്രാൻ ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണ് ഈ തീ എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നില്ലേ? ഇത് നമ്മൾ ഒരു പരീക്ഷണം നടത്തിയതാണ്, ഒരു ബക്കറ്റ് ചിക്കൻ പരീക്ഷണം. ഒരുപാട് വീഡിയോസിൽ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കുന്നത് കണ്ടു, കുറേ ഫെയിലിയറും കണ്ടു, കുറേ സക്സസ്സും കണ്ടു. എന്തായാലും നമ്മുടെ ബക്കറ്റ് ചിക്കൻ എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് ഒരു ഫുള്ളായിട്ടുള്ള ഒരു ചിക്കനാണ്. ഫുൾ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗവും നന്നായി കത്തി വെച്ചിട്ട് വരഞ്ഞു കൊടുക്കാം. ഇത് എന്തിനാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മസാല എല്ലാ ഭാഗത്തും പിടിച്ച് നല്ല സ്പൈസി ആയി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത് കത്തി വെച്ചിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗവും വരഞ്ഞു കൊടുക്കുന്നത്. ഇതിൻ്റെ തൊടഭാഗങ്ങളും ഇതിൻ്റെ മാംസമുള്ള എല്ലാ ഭാഗങ്ങളും നന്നായി വരഞ്ഞു കൊടുക്കുക. ഇനി നമുക്ക് ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി നല്ല വൃത്തിയാക്കി നമുക്ക് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തത് ഈ കാണുന്ന മസാലക്കൂട്ടാണ്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയെല്ലാം അരച്ച് ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ കരുതാറുണ്ട്. ആ മസാലയാണ് ആദ്യം ഞാൻ എടുത്തത്. അതിലേക്ക് നമ്മൾക്ക് പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അത് കൂടാണ്ട് കുരുമുളക് പൊടിച്ചത് കുറച്ച് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി പിന്നെയും ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ നല്ല സ്പൈസി ആയിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം നമ്മുടെ ആദ്യം എടുത്ത മസാലക്കൂട്ടിൽ മുളക് പൊടി ഉണ്ടായിരുന്നു. ഇനി കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നവർക്ക് അതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും അത് നമ്മൾ ആദ്യം എടുത്ത മസാലക്കൂട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കുറച്ച് ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ നമ്മൾക്ക് അത് 1 സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഈ അടുത്തതായിട്ട് ഗരം മസാല പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറുനാരങ്ങ നീരാണ് നമ്മളിനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ചെറുനാരങ്ങ കൈവശമില്ലാത്തവർ തൈരായാലും ചേർത്താൽ മതി. ചെറുനാരങ്ങയോ തൈരോ ചേർത്താൽ ചിക്കന് മാർദ്ദവം കൂടും. അതിനു വേണ്ടിയാണ് നമ്മൾ ചെറുനാരങ്ങയോ തൈരോ എന്തെങ്കിലും പുളിയുള്ള ഒരു വസ്തു മസാലക്കൂട്ടിൽ ചേർക്കുന്നത്. ചിക്കൻ്റെ സ്പൈസിക്ക് അനുസരിച്ച് ആവശ്യമായ ചെറുനാരങ്ങ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 1 ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് അധികം ആവശ്യമായി വരും. ചെറുനാരങ്ങ നീരിൻ്റെ പുളിയുള്ളത് കാരണം ഉപ്പ് കുറച്ച് മുന്തി നിൽക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി കൈകൊണ്ട് തന്നെ കുഴച്ച് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കനിൽ തേക്കാവുന്ന പരുവമാക്കി എടുക്കുക. ചിക്കനിൽ തേക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള മസാല കൂട്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഇത് നന്നായി ഒന്ന് തിരുമ്മി കുഴച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കന് ഒരു പ്രത്യേക മണവും ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണയും കൂടി നന്നായി ചേർത്ത് നന്നായി കുഴച്ച് നമുക്ക് ചിക്കനിൽ പരട്ടാവുന്ന രൂപത്തിലാക്കി എടുക്കാം. നമ്മുടെ മസാലക്കൂട്ട് നന്നായി കുഴച്ച് നല്ല വൃത്തിയായി കൂട്ടിയതിന് ശേഷം അതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ നോക്കി നല്ല കൃത്യമാണോ പാകമാണോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ചിക്കനിൽ പരട്ടാൻ തുടങ്ങാം നമുക്ക്. അപ്പം നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ചിക്കനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ തൊടഭാഗങ്ങളിലും ഉൾവശങ്ങളിലും അതേപോലെ നമ്മൾ കത്തി കൊണ്ട് വരഞ്ഞ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. എന്നാലും അതിന് ഉൾഭാഗത്തൊക്കെ നല്ല മസാലയുടെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. മസാലയൊക്കെ തേച്ചതിന് ശേഷം നമ്മുടെ ചിക്കനൊന്ന് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. എന്നാലും അതിന് ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ല സോഫ്റ്റും ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കനായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമ്മുടെ ചിക്കന് മസാലയൊക്കെ തേച്ച് അങ്ങനെ റെഡി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിൽ, ഈ മസാല തേച്ച ചിക്കൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് മല്ലിയില വെക്കണം. കുറച്ച് മതി, കുറച്ച് മല്ലിയില എടുത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തിരികെ വെക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മല്ലിയിലയുടെ സ്മെല്ല് നമുക്ക് ചിക്കൻ വേവുന്ന സമയത്ത് ചിക്കന് വരെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മല്ലിയില ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ പാത്രമാണ് ഉപയോഗിക്കുന്നത്.
സാധാ അലുമിനിയത്തിൻ്റെ ബക്കറ്റ് ഉപയോഗിച്ചാണ് എല്ലാവരും ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാറ്. നമുക്ക് പക്ഷേ ആ ബക്കറ്റ് ഇപ്പോൾ നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഈ പാത്രമാണ് ഉപയോഗിച്ചത്. അതേപോലെ തന്നെ ചിക്കനും കുത്തി നിർത്താൻ വേണ്ടി നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ വടിയാണ് എടുത്തത്. ഈ സ്റ്റീലിൻ്റെ വടിയാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയേക്കണം, അതുകൊണ്ടാണ് അത് ഉപയോഗിച്ചത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മണ്ണിൽ ഈ സ്റ്റീലിൻ്റെ വടി കുത്തി നിർത്തിയിട്ട് അതിൻ്റെ അടിയിലായിട്ട് വാഴയില വെച്ച് കൊടുക്കുക. ചിക്കൻ മണ്ണിൽ മുട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് വാഴയില നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ സ്റ്റീലിൻ്റെ വടിയുടെ മേലയിൽ ബക്കറ്റ് വെച്ചിട്ട് ഹൈറ്റ് ഒന്ന് കറക്റ്റ് ചെയ്യാം. ആ ബക്കറ്റിൻ്റെ കറക്റ്റ് ഹൈറ്റ് ആയിരിക്കണം ആ വടിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ബക്കറ്റ് കറക്റ്റായിട്ട് അടഞ്ഞിരിക്കില്ല, കുറച്ച് തുറന്നിരിക്കും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ബക്കറ്റ് ഹൈറ്റ് കറക്റ്റ് ആക്കണം. ഇനി ചിക്കൻ നമുക്ക് ഈ സ്റ്റീൽ വടിയുമേൽ നന്നായി ഫിക്സ് ചെയ്യാം. ചെറിയ നൂലോ അല്ലെങ്കിൽ ചെറിയ സ്റ്റീലിൻ്റെ കമ്പിയോ എന്തെങ്കിലും കൊണ്ട് വേണം നമുക്ക് ഈ കമ്പുമേൽ ഫിക്സ് ചെയ്ത് വെക്കാൻ. തലഭാഗം മുകൾ വരുന്ന രീതിയിലാണ് നമ്മുടെ ചിക്കനെ ഫിക്സ് ചെയ്യേണ്ടത്. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ബക്കറ്റ് വെച്ചിട്ട് നമുക്ക് തീ വെക്കാൻ നോക്കാം. പെട്ടെന്ന് തീ പിടിക്കാൻ നല്ലത് ഓലയോ കൊതുമ്പോ ഉപയോഗിക്കുന്നതായിരിക്കും. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കത്തിച്ച് വെക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് തീ കൊടുക്കാം. നമ്മളിപ്പോൾ കടലാസുമേൽ തീ കത്തിച്ച് ഓലക്ക് തീ കൊടുക്കുകയാണ്. തീ നന്നായി പെട്ടെന്ന് തന്നെ എല്ലായിടത്തേക്കും കത്തി പടർന്ന് നല്ല രീതിയിൽ കത്തി പിടിച്ചിട്ടുണ്ട്. ഓലക്ക് നന്നായി കത്തി പിടിച്ചതിന് ശേഷം നമുക്ക് ചെറിയ കൊള്ളികളോ മരകഷ്ണങ്ങളോ എന്തെങ്കിലുമൊക്കെ അതിന് ചുറ്റും വെച്ച് കൊടുത്തിട്ട് നന്നായി തീ കത്തിച്ചു കൊണ്ടിരിക്കാം. ബക്കറ്റിന് ചുറ്റുമായിട്ട് എല്ലാ വശത്തും തീ നന്നായി കത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും നല്ല രീതിയിൽ വെന്ത് കിട്ടുകയില്ല. ഇപ്പോൾ നമ്മുടെ ബക്കറ്റിന് ചുറ്റും തീ നന്നായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് അധികം കത്തിയാൽ കരിഞ്ഞു പോകുമോ എന്നൊക്കെ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ചപ്പാത്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ചുടുന്നത് വേറെ ആരുമല്ല, എൻ്റെ മോളാണ്, സൈറയാണ് ചപ്പാത്തി ചുടുന്നത്. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും സഹായങ്ങളൊക്കെ പറഞ്ഞാൽ മൂപ്പര് എനിക്കെല്ലാം ചെയ്തു തരാറുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എന്തായെന്ന് പോയി നോക്കാം. ചിക്കൻ്റെ അടുത്ത് ചെന്നപ്പോഴേക്കും തീയെല്ലാം കെട്ട് ബക്കറ്റിന് ചുറ്റും നല്ല കനലായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ചിക്കൻ വേവിക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു 30 മിനിറ്റാണ് സമയമെടുത്തത്. നമ്മൾ തീ കത്തിച്ചത് ഒരു 10-20 മിനിറ്റും പിന്നെ അത് കൂടാണ്ട് ഈ കനലിലായിട്ട് ഒരു 10 മിനിറ്റും കൂടെയാണ് ചിക്കന് ഇട്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ കനലെല്ലാം നീക്കി ബക്കറ്റൊക്കെ മാറ്റി ചിക്കൻ എന്തായെന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേടിച്ച പോലെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, കരിഞ്ഞിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ്റെ വേവ് നോക്കാനായിട്ട് ചെറിയൊരു പീസ് എടുത്ത് നോക്കിയപ്പോൾ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി അത് സെർവ് ചെയ്യാനായിട്ട് അകത്തേക്ക് കൊണ്ടുപോകാം. അങ്ങനെ നമ്മുടെ ബക്കറ്റ് ചിക്കനും സക്സസ് ആയിട്ടുണ്ട്. ഒരു കുഴപ്പവുമില്ലാതെ നല്ല ബക്കറ്റ് ചിക്കൻ ഇവിടെ റെഡിയായി. ചിക്കനും ചപ്പാത്തിയൊക്കെ റെഡിയായതിനു ശേഷം അധികം നേരം കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും എൻ്റെ മക്കൾക്കില്ല. 2 പേരും അത് കഴിക്കാൻ റെഡിയായത് ടേബിളിൻ്റെ മുന്നിൽ തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ബൈ.